അഥവാ അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന പാഠഭാഗത്തിന്റെ പാർട്ട് 3 ആണ് എടുക്കുന്നത്. പാർട്ട് ഫസ്റ്റും പാർട്ട് സെക്കൻഡും നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്ടീരിയൽ ഡിസീസസും വൈറൽ ഡിസീസസും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി പ്രോട്ടോസോവൽ ഡിസീസസ്, ഫംഗി ഡിസീസസ്, അതുപോലെ നോൺ പതോജനിക് ഡിസീസസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് വൺ, ഫംഗൽ ഡിസീസസ്. ഫംഗി ആർ ഓഫ് വേരിയസ് ടൈപ്സ്. പലതരം ഫംഗസുകളുണ്ട്, പൂപ്പലുകളുണ്ട്. നമുക്കറിയാമല്ലോ, സം ഫംഗസ് ആർ പതോജനിക്. അതിനകത്ത് ചില ഫംഗസുകൾ രോഗകാരികളാണ്. ദ ടോക്സിൻസ് പ്രൊഡ്യൂസ്ഡ് ബൈ ഫംഗി കോസസ് ഡിസീസസ്. ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില ടോക്സിൻസ് ആണ് രോഗകാരണം. ഡാൻഡ്രഫ്. When dead cells fall off, skin cells are continuously regenerated. At times, the cells divided faster than falling off and become scales. This condition is dandruff. Dandruff, താര. ഇത് രണ്ടു തരമുണ്ട്. ഒന്ന് ഗ്രീസി ഡാൻഡ്രഫും മറ്റൊന്ന് ഡ്രൈ ഡാൻഡ്രഫും. ഗ്രീസി ഡാൻഡ്രഫ് എന്ന് പറയുന്നത് എണ്ണമയമുള്ള പ്രതലങ്ങളിൽ രൂപപ്പെടുന്ന ഡാൻഡ്രഫ് ആണ് ഗ്രീസി ഡാൻഡ്രഫ്. അടുത്തത് ഡ്രൈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് ഇത് ഷാമ്പൂവിന്റെയും സോപ്പിന്റെയും ഒക്കെ കൂടുതൽ ഉപയോഗം മൂലം ഡ്രൈ ആയി കഴിഞ്ഞുണ്ടാവുന്ന ഡാൻഡ്രഫ് ആണ് ഡ്രൈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ശരീരത്തിലെ സെല്ലുകൾ നശിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോവുകയല്ല, അത് പോയിട്ട് പുതിയ സെല്ലുകൾ റീജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ തലയിലെ സ്കിന്നിലെ സെല്ലുകൾ ഡെഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവ നശിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോവുകയും പിന്നീട് പുതിയ സെല്ലുകൾ അവിടെ റീജനറേറ്റ് ചെയ്യുകയും ചെയ്യും. ഇനി ഈ സെല്ലുകൾ നശിച്ചു പോകുന്നതിനേക്കാൾ വേഗത്തിൽ റീജനറേറ്റ് ചെയ്യുകയാണ് പുതിയ സെല്ലുകളെങ്കിൽ അവ ഒരു സ്കെയില് പോലെ ശലകങ്ങളായിട്ട് നമ്മുടെ തലയോട്ടിയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിനെയാണ് നമ്മൾ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. Certain fungi that affect the skin at this time cause itching and other infections. These scales may fall off as white dust and may cause loss of hair. ഈ സമയത്ത് ചില ഫംഗസുകൾ നമ്മുടെ സ്കിന്നിനെ എഫക്ട് ചെയ്യും. തൻഫലമായിട്ട് അസഹ്യമായ ചൊറിച്ചിലും അണുബാധയും അനുഭവപ്പെടും. അങ്ങനെ ഒരു ചെറിയ വൈറ്റ് ഡസ്റ്റ് പോലെ ഇത് എന്ത് ചെയ്യാൻ തുടങ്ങും? കൊഴിയാൻ തുടങ്ങും. ഇതോടൊപ്പം തന്നെ വലിയ രീതിയിൽ മുടി കൊഴിച്ചിലിനും ഇത് കാരണമാകും. Ringworm is a skin disease caused by certain types of fungi. The diseases manifest as round red blisters on the skin. This disease spreads through contact. Ringworm. ചില ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് റിംഗ്വേം അഥവാ വട്ടച്ചൊറി എന്ന് നമ്മൾ പറയുന്നത്. വട്ടത്തിലുള്ള ചുവന്ന കുമിളുകൾ പോലെയാണ് ഇത് രൂപപ്പെടുന്നത്. തമ്മിലുള്ള സമ്പർക്കത്തിലൂടെയും സ്പർശനത്തിലൂടെയുമാണ് ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നത്. Athlete's foot is a fungal infection which manifests on the sole of the foot and between the toes. Appearance of reddish scaly rashes that cause itching is a major symptom. Pathogens enter through the toes when they come in contact with contaminated water and soil. Athlete's foot അടുത്തൊരു ഫംഗൽ ഡിസീസസ് ആണിത്. പാദത്തിന്റെയും കാൽവിരലുകളുടെയും അടിഭാഗത്ത് ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന സ്കെയിൽസ് രൂപപ്പെടുന്നതാണ് ഇതിന്റെ പ്രധാന സിംറ്റംസ് എന്ന് പറയുന്നത്. കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള മലിനമായിട്ടുള്ള വാട്ടറിലൂടെയും അതുപോലെ തന്നെ മണ്ണിലൂടെയുമുള്ള സമ്പർക്കം വഴിയാണ് ഈ രോഗം ഉണ്ടാകുന്നത്. കാൽവിരലുകളിലൂടെയാണ് ഈ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഡിസീസസ് കോസ്ഡ് ബൈ പ്രോട്ടോസോവ. Protozoans are unicellular eukaryotes. Malaria is an example of diseases caused by protozoa. Protozoans. പ്രോട്ടോസോവൻസ് ഒരു യൂണിസെല്ലുലാർ ഓർഗാനിസം ആണ്, ഏകകോശ ജീവിയാണ്. അതോടൊപ്പം തന്നെ അവർ ഒരു യൂക്യാരിയോട്സ് ആണ്. എന്താണ് യൂക്യാരിയോട്സ്? നമ്മുടെ സെല്ലുകൾക്കകത്ത് ന്യൂക്ലിയസ് പ്രസന്റ് ആയിട്ടുള്ളവരെയാണ് യൂക്യാരിയോട്സ് എന്ന് പറയുന്നത്. മെംബ്രെയിൻ ബൗണ്ട് ന്യൂക്ലിയസ് പ്രസന്റ് ആയിട്ടുള്ളവരെ നമ്മൾ യൂക്യാരിയോട്സ് എന്ന് പറയുന്നു. അപ്പൊ ഇവരൊരു പ്രോട്ടോസോവൻസ് യൂക്യാരിയോട്സുമാണ്. ഈ പ്രോട്ടോസോവൻസ് പരത്തുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മലേറിയ അല്ലെങ്കിൽ മലമ്പനി എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാന പതോജൻസ് എന്ന് പറയുന്നത് പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവൻ ആണ് ഇതിന്റെ രോഗകാരി. ഇനി ഇതിന്റെ വെക്ടറോ വാഹകരാണ് ആരാണ്? ഇത് പരത്തുന്നത് ആരാണ്? അനോഫിലസ് വർഗത്തിൽപ്പെട്ട ഫീമെയിൽ മോസ്കിറ്റോസ് ആണ്, പെൺകൊതുകുകളാണ് ഈ രോഗാണുവിനെ പരത്തുന്നത് അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈ രോഗത്തിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആതിഥേയർ എന്ന് പറയുന്നത് ഹ്യൂമൻ ബീയിങ്സുമാണ്. ഇനി ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. High fever with shivering and profuse sweating are the major symptoms of malaria. Other symptoms include headache, vomiting, diarrhea, anemia, etc. വിറയലോട്
കൂടിയുള്ള പനിയും അമിത വിയർപ്പുമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ അസഹ്യമായ തലവേദന, ഛർദിൽ, വയറിളക്കം, വിളർച്ച എന്നിവയുമെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. Worms as pathogens. Filariasis is caused by filarial worms that are spread by Culex mosquitoes. The worms stay in the lymph ducts and obstruct the flow of lymph by blocking the ducts. This causes swelling in the lymph ducts. Worms as pathogens. വീരുകളും പതോജൻസോ? അതെ, ഫിലാരിയാസിസ് അഥവാ മന്തുരോഗം ഇത് ഉണ്ടാക്കുന്നത് ഫിലാരിയൽ വേംസ് ആണ്. ഇത് പരത്തുന്നത് ആരാന്ന് ചോദിച്ചാൽ ക്യൂലെക്സ് വർഗത്തിൽപ്പെട്ട മോസ്കിറ്റോസ് ആണ് ഇത് പരത്തുന്നത്. ഇതിന്റെ ആക്ടിവിറ്റി എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഫിലാരിയൽ വേംസ് നമ്മുടെ ലിംഫ് ഡക്റ്റുകളിൽ കയറിയിട്ട് അവിടെ അങ്ങ് സ്ഥാനം ഉറപ്പിക്കുകയും തൻഫലമായിട്ട് ലിംഫുകളുടെ ഒഴുക്ക് പ്രവാഹം അങ്ങ് തടസ്സപ്പെടുകയും ചെയ്യും. അങ്ങനെ എന്ത് സംഭവിക്കും? ഈ ലിംഫ് വെസൽസ് അങ്ങ് വീർക്കും. ലിംഫ് വെസൽസ് വീർക്കുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. അങ്ങനെ നമ്മുടെ ശരീരഭാഗത്തിന് വീർപ്പ് അനുഭവപ്പെടും, അല്ലെങ്കിൽ കുറച്ച് കട്ടിയല്ല വണ്ണം കൂടുതലൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ നമ്മൾ എലിഫന്റിയാസിസ് എന്നും അറിയപ്പെടാറുണ്ട്. Polluted surroundings promote the multiplication of pathogens. The increase in number of vectors like mosquitoes, houseflies, etc. leads to the spread of communicable diseases much beyond control. In order to control the spread of communicable diseases, it is necessary to avoid situations that lead to multiplication of pathogens and vectors. It is our duty to keep our surroundings clean. മലിനമായിട്ട് കിടക്കുന്ന പ്രദേശം രോഗകാരികൾ പെരുകുന്നതിന് അനിവാര്യമായ കേന്ദ്രമാണ്. വെക്ടേഴ്സ് ആയ കൊതുക്, ഈച്ച എന്നിവ പെരുകുന്നത് മൂലം കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, സാംക്രമിക രോഗങ്ങൾ ഒരുപാട് പകർന്നു പിടിക്കും. അതുകൊണ്ട് രോഗകാരികളും വെക്ടേഴ്സും പെരുകുന്നത് നമ്മൾ തടയണം. സോ കീപ് അവർ സറൗണ്ടിങ്സ് ക്ലീൻ. ഇപ്പൊ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് പുതിയതായിട്ട് കൊണ്ടുവന്ന ഡ്രൈ ഡേ ഒബ്സർവൻസിന്റെ ആവശ്യകത എന്താണെന്ന്. നമ്മൾ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, രോഗകാരികൾ പെരുകുന്നത് തടയുക. നോൺ പതോജനിക് ഡിസീസസ്. രോഗാണുക്കൾ ഇല്ലാതെയും രോഗങ്ങളോ? അതെ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ. ജെനറ്റിക് ഡിസീസസ്, നമ്മുടെ ജനിതക തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ. ഡെഫിഷ്യൻസി ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗങ്ങള്. അതുപോലെ ഒക്കുപേഷണൽ ഡിസീസസ്, നമ്മുടെ തൊഴിൽജന്യ രോഗങ്ങള്, തൊഴിൽ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങള്. ഇതെല്ലാം നോൺ പതോജനിക് ഡിസീസസിന് ഉദാഹരണങ്ങളാണ്. ഒക്കുപേഷണൽ ഡിസീസസ് ആർ കോസ്ഡ് ബൈ സിറ്റുവേഷൻസ് ഇൻ വർക്ക് സൈറ്റ്. അപ്പൊ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളാണ് ഒക്കുപേഷണൽ ഡിസീസ് എന്ന് പറയുന്നത്. ചില ഒക്കുപേഷണൽ ഡിസീസ് നമുക്കൊന്ന് നോക്കാം. ന്യൂമോകോണിയോസിസ് affecting the laborers engaged in coal mining. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ഒരു രോഗമാണ് ന്യൂമോകോണിയോസിസ്. സിലിക്കോസിസ് affecting mining workers related to gold, tin, mica and laborers in quarry, pottery and ceramics. സിലിക്കോസിസ് ഗോൾഡ്, ടിൻ, മൈക്ക എന്നിവിടങ്ങളിലെയും ക്വാറികളിലെ തൊഴിലാളികൾക്കും അതുപോലെ മൺപാത്രം, സെറാമിക് നിർമ്മാണ കമ്പനികളിലെ തൊഴിലാളികൾക്കും ഉണ്ടാകുന്ന ഒരു രോഗമാണ് സിലിക്കോസിസ്. ആസ്ബെറ്റോസിസ് affecting workers in asbestos factories. Genetic diseases are caused by defects in the genes that control the cellular activities. Hemophilia, sickle cell anemia, etc. are examples of genetic diseases. നമ്മുടെ സെല്ലുലാർ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നത് സെല്ലിനകത്തുള്ള ജീനുകളാണ്. അപ്പൊ ഈ ജീനുകൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായി കഴിഞ്ഞാൽ ആ സെല്ലുലാർ ആക്ടിവിറ്റീസ് മൊത്തമായിട്ട് തകരാറിലാകും. അങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജെനറ്റിക് ഡിസീസ് അഥവാ ജനിതക രോഗങ്ങൾ. ഹീമോഫീലിയ, blood clots with the help of some proteins present in blood plasma. What will happen when the genes that control protein synthesis become defective? ഹീമോഫീലിയ നമ്മുടെ ബ്ലഡ് പ്ലാസ്മയിലെ പ്രോട്ടീനുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് നമ്മുടെ ബ്ലഡ് കട്ടിയാവുന്നത്. അപ്പൊ ഈ പ്രോട്ടീനുകളുടെ ജീനുകൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാലോ? അന്നേരം എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. Hemophilia is the condition in which excess blood is lost even through minor wounds. As hemophilia is a genetic disease, a complete cure is not possible at present. Temporary relief is brought in by identifying and injecting the deficient protein. അങ്ങനെ പ്രോട്ടീന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണിത്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ മുറിവുണ്ടായാൽ പോലും അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവുന്നു. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഹീമോഫീലിയ. ഇതൊരു ജനിതക രോഗമായതിനാൽ ഇതുവരെ ഇത് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തിയിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് ഏത് പ്രോട്ടീന്റെ അഭാവം മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നതെന്ന് കണ്ടെത്തി ആ പ്രോട്ടീൻ കുത്തിവെച്ചിട്ടാണ് താൽക്കാലികമായിട്ടുള്ള ശമനം ഉണ്ടാക്കുന്നത്. There are social organizations which work for hemophilia patients who need special care and attention. This organization volunteer to provide adequate care to hemophilia patients and make their relatives and the public aware of it. Hemophilia patientsന് പ്രത്യേക പരിഗണന ആവശ്യമായതിനാൽ ഇവരെ പരിചരിക്കാനും ഇവരുടെ കാര്യങ്ങൾ നോക്കാനുമായിട്ട് ചില സംഘടനകൾ നിലവിലുണ്ട്. ഈ സംഘടനകൾ ഈ രോഗത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അതിന്റെ ബന്ധുക്കളോട് അതിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുകയും അതുപോലെ മറ്റു നാട്ടുകാരോട് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ പേഷ്യൻസിനെ പരിചരിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ബോധവൽക്കരണം നടത്താനുമായിട്ടാണ് ഈ സംഘടനകൾ നിലവിലുള്ളത്. സിക്കിൾ സെൽ അനീമിയ. The defects in genes may also cause deformities in the sequencing of amino acids, which are the building block of hemoglobin. As a result of this, the structure of hemoglobin changes and this in turn decreases its oxygen carrying capacity. സിക്കിൾ സെൽ അനീമിയ അഥവാ അരിവാൾ രോഗം. ഈ രോഗത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു അതിശയം തോന്നുന്നുണ്ടല്ലേ? അതെ, നമ്മുടെ ജീനുകളുടെ വൈകല്യം മൂലം രക്തത്തിലെ ഹീമോഗ്ലോബിനെ നിർമ്മിക്കാനുള്ള അമിനോ ആസിഡ്സിന്റെ ക്രമീകരണത്തിലും വ്യത്യാസമുണ്ടാവുന്നു. തൻഫലമായിട്ട് ഹീമോഗ്ലോബിന്റെ ഘടനയ്ക്ക് തന്നെ വൈകല്യം ഉണ്ടാവുകയും ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. The oxygen carrying capacity of red blood cells decreases. The sickle shaped RBCs get collected in the blood vessels and block the flow of blood in them. റെഡ് ബ്ലഡ് സെൽസ് നമ്മുടെ അരുണ രക്താണുക്കൾ ബ്ലെൻഡ് ചെയ്ത് വളഞ്ഞ് ഒരു അരിവാൾ പോലെയായി മാറുന്നു. തൻഫലമായിട്ട് ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുകയും അതുപോലെ ഇത് ബ്ലഡ് വെസൽസിൽ തങ്ങി നിന്നിട്ട് ബ്ലഡ് ഫ്ലോ തന്നെ തകരാറിലാക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് പഠിച്ച കുറച്ച് നോൺ പതോജനിക് ഡിസീസസും ഫംഗൽ ഡിസീസസും പ്രോട്ടോസോവൽ ഡിസീസസും ഒക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ.